Hello, welcome to Food Addicts by Neetu. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമ്മുടെ കാക്കനാട് സിവിൽ സ്റ്റേഷൻ തൊട്ടടുത്തുള്ള അളക്കാപുരി റെസ്റ്റോറൻറ്റ്. ഇവിടുന്ന് ഒരുപാട് വട്ടം വന്ന് ഞാൻ സ്നാക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയത് കഴിച്ചിട്ടേ എപ്പോൾ നോക്കിയാലും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പോയി നോക്കാമെന്ന് ഓർത്ത് പോയി നോക്കി. പക്ഷേ ഞാൻ ചെന്നപ്പോൾ ഇതുപോലെ തന്നെ ഭയങ്കര തിരക്ക്. ഞാൻ ചോദ്യമേ കയറാൻ പറ്റില്ല എന്നൊക്കെ ഓർത്ത് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി കാണാമെന്ന് ഓർത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് അവിടെ ഇത്രയും ഒരുപാട് സ്പേസ് ഉണ്ട്. അത് കൂടാതെ ഒരു AC സ്പേസും കൂടെ അകത്തേക്കുണ്ട്. അപ്പം നമ്മൾ നേരെ കയറി AC സ്പേസിലേക്ക് പോയി. അവിടെ അധികം തിരക്കുണ്ടായിരുന്നില്ല, നല്ല നീറ്റായിരുന്നു അവിടെ. അപ്പം നമുക്ക് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തത് അവിടുത്തെ സ്പെഷ്യൽ എല്ലാം ഓർഡർ ചെയ്തു. അവിടുത്തെ ഏറ്റവും മെയിൻ സ്പെഷ്യൽ പൊറോട്ടയും ബീഫുമാണ്. ബീഫ് ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു വൺ ഓഫ് ദി ബെസ്റ്റ് സ്പേസ് ബീഫ് കിട്ടുന്നത് അളകാപുരി ആയിരിക്കും. അത്ര അടിപൊളി ബീഫ് റോസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പുട്ട് ഓർഡർ ചെയ്തു ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഓർഡർ ചെയ്തു, ചപ്പാത്തി ഓർഡർ ചെയ്തു, പൂരി ഓർഡർ ചെയ്തു. പൊറോട്ട ഓർഡർ ചെയ്തില്ല, പക്ഷെ അവർ കൊണ്ടുവന്നു. പക്ഷേ പൊറോട്ടയും കിട്ടില്ലായിരുന്നു. ഓർഡർ ചെയ്തില്ലെങ്കിൽ ரொம்ப നഷ്ടമായി പോയേനെ. അപ്പോൾ എല്ലാം ഓരോന്ന് വെച്ച് ഓർഡർ ചെയ്തു. എല്ലാം ടേസ്റ്റ് ചെയ്തു, അടിപൊളിയായിരുന്നു. പിന്നെ ഒരു എഗ് റോസ്റ്റും ഓർഡർ ചെയ്തു. എഗ് റോസ്റ്റ് കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ബീഫ് കറി ഭയങ്കര ടേസ്റ്റാണ്. ബീഫും പൊറോട്ടയും ബീഫും അപ്പവും ബീഫും പുട്ടും എല്ലാ കോമ്പിനേഷനും അപാര ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു ചായയും കൂടെ ഓർഡർ ചെയ്തു. ചായ ആദ്യം വന്നപ്പോൾ ഇത്തിരി മധുരം കൂടുതലുള്ള പോലെ ഫീൽ ചെയ്തു. പിന്നെ ആ ചേട്ടൻ രണ്ടാമത് പോയിട്ട് മധുരം കുറച്ച് വന്നു. അപ്പം ഞാൻ ഫസ്റ്റ് ചപ്പാത്തി മുട്ടക്കറി എടുത്ത് ട്രൈ ചെയ്ത് നോക്കി. പിന്നെ പുതിയൊരു ഐറ്റം ട്രൈ ചെയ്താലോ എന്ന് ഓർത്ത് പഴംപൊരി ഓർഡർ ചെയ്തു. അപ്പോൾ പഴംപൊരിയും ബീഫും കൂടെ എങ്ങനെ ഉണ്ടാവും എന്നറിയാനായിട്ട് ഒരു 3 പഴംപൊരിയും കുറച്ച് ബീഫും എടുത്ത് പഴംപൊരിയും ബീഫും ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ പഴംപൊരിയും ബീഫും ഓക്കെയാണ്. ആ പഴംപൊരി ശരിക്കും സ്നാക്കിന് ടൈപ്പ് ഒരു പഴംപൊരിയാണ്, ബീഫിന് പറ്റിയ ടൈപ്പ് ഒരു പഴംപൊരിയല്ല. ഓക്കെയാണ്, കുഴപ്പമില്ലാന്നേ ഉള്ളൂ. ബട്ട് പൊറോട്ടയും ബീഫും അപ്പവും ബീഫും പുട്ടും ബീഫും ചപ്പാത്തിയും ബീഫും ഒക്കെയാണ് കിഡ് കോമ്പിനേഷൻ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ബീഫ് റോസ്റ്റ് മസ്റ്റായിട്ട് ഇവിടെ നിന്ന് മേടിച്ചിരിക്കണം. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. 378 റുപ്പീസാണ് നമുക്ക് മൊത്തം ബില്ല് വന്നത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പായസം കുടിക്കാനാകും. തൊട്ടപ്പുറത്ത് പായസത്തിൻ്റെ ഒരു കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അളകാപുരിയുടെ എല്ലാം തൊട്ട് പുറത്താണ്. അവിടെ ചെന്നപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പരിപ്പ് പ്രഥമനും പാലട പായസമായിരുന്നു. രണ്ടും അവരിങ്ങനെ ഇളക്കി കാണിച്ചു തന്നപ്പോൾ തന്നെ വായിൽ നന്നായിട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഫില്ലായതുകൊണ്ട് ജസ്റ്റ് ഒരു ഗ്ലാസ് പരിപ്പ് പായസം മാത്രമേ മേടിച്ചുള്ളൂ. നല്ല കിഡിലൻ പരിപ്പ് പായസമായിരുന്നു. അപ്പോൾ കാക്കനാട് വഴി പോകുന്നവരെ ഉറപ്പായിട്ടും അളകാപുരി റെസ്റ്റോറൻറ്റിലെ ബീഫും തൊട്ട് പുറത്ത് കൗണ്ടറിലുള്ള പായസമൊക്കെ ട്രൈ ചെയ്യാൻ മറക്കരുത്. കിഡിലൻ സ്പോട്ടാണ്. നല്ല അടിപൊളി പായസം ഓരോ ദിവസം വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. ബൈ.